ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇനി ഞാനൊരു ഈവനിങ് സ്നാക്കായിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണിത്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാകും. കുറച്ച് എരിവുള്ളൊരു സ്നാക്കും കൂടെയാണ് ഇത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ബ്രെഡും മുട്ടയും ഉപയോഗിച്ചിട്ടുള്ള ഒരു സ്നാക്കാണിത്. അപ്പോൾ അതിനു മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. ഒരു പാൻ ചൂടായാൽ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഞാൻ ഒരു സവാള അരിഞ്ഞത്, അതുപോലെ 2 പച്ചമുളക്, കറിവേപ്പില, പുതിന, മല്ലി കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. സവാളൊക്കെ ഒന്ന് വഴറ്റി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് മസാലകളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മെയിനായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉരുളൻകിഴങ്ങാണ്. ഉരുളൻകിഴങ്ങ് ഞാൻ ഒരു ഉപ്പിട്ട് കുക്കറിൽ ഒരു 5 വിസിലടിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. 5 വിസിലടിച്ച് കഴിഞ്ഞാൽ നമുക്കത് ഓഫാക്കി എടുക്കാവുന്നതുള്ളൂ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇനി കുറച്ച് മസാലകൾ ഇട്ട് കൊടുക്കുകയാണ്. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും, ഒരു 1/4 ടീസ്പൂണിനേക്കാളും കുറച്ച് കൂടുതലായിട്ടൊരു മുളക് പൊടിയും, കുറച്ച് ഗരം മസാലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്, പക്ഷേ അതെനിക്ക് വീഡിയോയിൽ എടുക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ അതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. ഇനി അത് തീ ഒന്ന് കുറച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. ആ സമയം ഞാൻ അതിലേക്ക് വേണ്ട ഒരു കൂട്ട് തയ്യാറാക്കി എടുക്കുകയാണ്. ഇതിലേക്കൊരു 4 മുട്ട വേണം. 4 മുട്ട പൊട്ടിച്ച് എടുക്കുക. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് പാൽ, ഒരു 1/2 കപ്പ് പാലാണ് യൂസ് ചെയ്യേണ്ടത്. ഈ പാല് ജസ്റ്റ് ഒരു കളറിന് വേണ്ടി ഞാൻ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഈ മുട്ടയിലേക്ക് അതൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് രണ്ടും കൂടെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായി ഒന്ന് ഇളകി വരണം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇനി ആ സമയം നമുക്കിതൊന്ന് തയ്യാറാക്കി എടുക്കാൻ വേണ്ടി ഞാനൊരു പാന് ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നു. വെളിച്ചെണ്ണ ഒന്ന് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുക. ഇനി ഞാൻ അതിലേക്ക് നമ്മൾ നേരത്തെ അടിച്ചു വെച്ച മുട്ടയുടെ കുറച്ച് പാർന്ന് ഒന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് യോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് ബ്രെഡാണ് വെക്കുന്നത്. ഈ മുട്ടയുടെ മുകളിലായിട്ട് ബ്രെഡ് കൊണ്ട് ഞാൻ കവർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ബ്രെഡ് ഞാൻ നേരത്തെയുള്ള പാലിലും മുട്ടയിലും കൂടെ ഒന്ന് മുക്കിയെടുത്തിട്ട് ഒന്നായിട്ട് കവർ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. മുഴുവനായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. ഇനി ഇതിന് മുകളിലായിട്ട് നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച നമ്മുടെ കൂട്ടുണ്ടല്ലോ, മസാല, അത് ഇതിന് മുകളിലായിട്ട് നന്നായിട്ടൊന്ന് സെറ്റാക്കി കൊടുക്കുക. ബ്രെഡ് കവർ ചെയ്യുന്ന രീതിയിൽ ഒന്നായിട്ട് സെറ്റാക്കി കൊടുക്കുക. ഇനി ഇതിന് മുകളിലായിട്ട് നമുക്ക് വീണ്ടും ബ്രെഡിനെ ഒന്നും കൂടെ വെച്ച് കവർ ചെയ്ത് കൊടുക്കാം. മസാല കാണാത്ത രീതിയിൽ ബ്രെഡ് കൊണ്ട് നമുക്കൊന്ന് കവർ ചെയ്തെടുക്കാം. നല്ല രുചിയേറും ഒരു ഈവനിങ് സ്നാക്കാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പം ഞാൻ മുഴുവനായിട്ടൊന്ന് കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് നമുക്കിനി ബാക്കി വന്ന ആ മുട്ടയുടെ അടിച്ചതിന് മുകളിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ഒന്ന് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കുക. ഇനി ഇതിന് ശേഷം നമുക്ക് ഇതിനെ ഒന്ന് മൂടി വെക്കാം. ഇപ്പോൾ നന്നായിട്ടൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് മറിച്ചിട്ട് വേവിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് ആദ്യം തട്ടിയെടുത്തിട്ട് ഒരു പാനിൽ കുറച്ച് എണ്ണ ചൂടായതിന് ശേഷം അതിനെ ഞാൻ അതിലേക്ക് ഇട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നന്നായിട്ടൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണിത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.